The Constitution of India, Preamble. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure to all its citizens justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, and to promote among them all fraternity, assuring the dignity of the individual and the unity and integrity of the nation. In our Constituent Assembly, this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution. Hi students, welcome back to zoology class. How are you all? Fine, isn't it? I think so. Anyway, take care of your health, drink plenty of water and include more citrus fruit in your diet. It will make you more healthy, okay? So stay healthy and happy always. In the last class, we were discussing on the criteria that is to be considered to classify an organism under suitable category, isn't it? I told you about the criteria which is to be considered to classify an organism. Which are they? Yes, arrangement of cells, symmetry, body organization, nature of coelom, segmentation, as well as presence or absence of notochord. Okay, among these criteria, we have discussed about the arrangement of cells as well as symmetry of an organism. And today, I am going to continue with the remaining part of the same topic. Okay, children? Shall we move on to the topic? Yes. So, I have already said about the symmetry as well as arrangement of cells of an organism. Isn't it? Here, when we get an animal in our hand, at that time, we have to look into the body organization of that organism in order to classify it under suitable category. So, the body organization is one of the important criteria in the classification of an organism. Understood? As you know, the body of every organism is made from a single fertilized egg. This single fertilized egg will undergo continuous division and it will undergo many developmental stages and finally it acquires the shape of a baby, isn't it? Before acquiring the shape of the baby, the zygote have to undergo some changes. It will move through certain stages of development, isn't it? In one of the developmental stage of the zygote, a particular stage is there. We can call that stage as gastrula stage. During this stage, the cell can be, or the cell mass which is formed after the division, can be seen as germ layers. That means cellular layers are to kaanapadum. Okay, we can call these cellular layers as germ layers nu parayam. Okay, actually this kind of germ layers will be there in the embryo of every individual in one of the developmental stages. If we want to classify an organism, we have to look into the developmental stage of that organism. That means we have to look into the number of germ layers which is present in that organism. Based on the number of germ layers present in that organism, we can classify it under suitable category. We can find out the category in which the organism belongs to. Understood, children? Mainly, there are two types of animals, diploblastic as well as triploblastic animals. Diploblastic animals are the animals, they are derived from the two-layered embryo. That means their body is derived from the two-layered embryo. In short, I'll say that all the body organs of a diploblastic organism is made from two basic germ layers. Ectoderm and endoderm. Okay, adayathu oru valiya organisathinte adayathu oru organisathinte body organs whole body form cheyidittullathu rendu germ layersil ninnanengile ectodermum endoderm ennum perulla rendu germ layersil ninnanengile we can call that organism as diploblastic animal. Okay, or we can call that organism as diploblastic organism. Understood, children? Lower organisms are diploblastic organisms, or lower animals are diploblastic animals. Why? Because their whole body is developed only from two germ layers, like ectoderm and endoderm. Ectodermil ninnum endodermil ninnumaanu lower organisathinte full body undakiyirikkunnu. Oru organisathinte developmental stage nokkumbo adile rendu germ layersil ninnaanu aa body on whole body form cheyyunnengil adin artham endha, that organism will come under the lower phylum. അപ്പോൾ ലോവർ ഫൈൽ ആണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഇറ്റ് വിൽ ബി ഈസി ടു ഐഡൻറ്റിഫൈ ദ കറക്റ്റ് കാറ്റഗറി ഇൻ വിച്ച് ദാറ്റ് ഓർഗാനിസം ബിലോങ്സ് ടു.
അല്ലേ? അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, സിമിലർലി വൺ മോർ കാറ്റഗറി ഓഫ് ആനിമൽസ് ആർ ദെയർ. ദീസ് ആർ നോൺ ആസ് ട്രിപ്ലോബ്ലാസ്റ്റിക് ആനിമൽസ്. വാട്ട് ഈസ് ദ പെക്യുലിയാരിറ്റി ഓഫ് ദിസ് ട്രിപ്ലോബ്ലാസ്റ്റിക് ആനിമൽ? ഇൻ ദീസ് കൈൻഡ് ഓഫ് ട്രിപ്ലോബ്ലാസ്റ്റിക് ആനിമൽസ് ദെയർ ബോഡി ഈസ് മെയ്ഡ് ഫ്രം ത്രീ ജെം ലെയേഴ്സ്. ദാറ്റ് മീൻസ് ദ ഹോൾ ബോഡി ഓർഗൻസ് ആർ ഫോംഡ് ഫ്രം ത്രീ ബേസിക് ജെം ലെയേഴ്സ്. എക്ടോഡം, എൻഡോഡം ആൻഡ് എ മീസോഡം വിൽ ഓൾസോ ബി ദെയർ ഇൻസ്റ്റെഡ് ഓഫ് ഇൻ അഡീഷൻ ടു ദ എക്ടോഡം ആൻഡ് എൻഡോഡം. Okay, so I'll tell you, in the case of triploblastic organism, their whole body is made from three germ layers. That means ectoderm, endoderm and mesoderm will be there. In the case of, as I told you earlier, in the case of diploblastic organism, only two germ layers will be there. But in the development of triploblastic organism, we can see three germ layers, three basic germ layers. And all these body organs are formed from three basic germ layers. Hence it is known as what triploblastic organism. So example, ആരൊക്കെയാണ് ട്രിപ്ലോബ്ലാസ്റ്റിക് ഓർഗാനൈസേഷൻ കാണിക്കുന്നത്? പ്ലാറ്റിഹെൽമിന്ത് മുതൽ കോഡേറ്റ് വരെയുള്ള ഓർഗാനിസംസ്. അത് നിങ്ങൾ ഇതിനിടയിൽ വരുന്നത് ആരൊക്കെയാണെന്ന് യു വിൽ സ്റ്റഡി ഇൻ ദ അപ്കമിങ് ക്ലാസ്സസ്. ഓക്കെ, ഇനി വരാൻ പോകുന്ന ക്ലാസ്സുകളിൽ നിങ്ങൾ ഓരോ ഫൈലത്തെക്കുറിച്ചും കൂടുതലായിട്ട് പഠിക്കുമ്പോൾ ഈ പ്ലാറ്റിഹെൽമിന്തസ് മുതലുള്ള പ്ലാറ്റിഹെൽമിന്തസ് മുതൽ കോഡേറ്റ് വരെയുള്ള ഓർഗാനിസംസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അണ്ടർസ്റ്റുഡ്? പ്ലാറ്റിഹെൽമിന്തസ് എന്ന് പറയുന്നത് ഫ്ലാറ്റ് വേംസ് ആണ്. ഫ്ലാറ്റ് വേംസ്, ഓക്കെ, നാടവിര പോലെയുള്ള വേംസ് ഉണ്ടല്ലോ, അപ്പോൾ ആ കാറ്റഗറി, ഫ്ലാറ്റ് ആയിട്ടിരിക്കുന്ന വേംസിൻ്റെ കാറ്റഗറി വരുന്നവരാണ് ആര്? പ്ലാറ്റിഹെൽമിന്തസ്. സോ പ്ലാറ്റിഹെൽമിന്തസ് മുതൽ അങ്ങോട്ടുള്ളവരെല്ലാവരും എന്താ കാണിക്കുക? ട്രിപ്ലോബ്ലാസ്റ്റിക് ഓർഗനൈസേഷൻ ആയിരിക്കും കാണിക്കുക. ഡിപ്ലോബ്ലാസ്റ്റിക് ഓർഗനൈസേഷൻ കാണിക്കുന്നത് ആരാണ്? സീലൺട്രൈഡ്സ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളെ അഡാംസിയ, ഓറേലിയ, ജെല്ലി ഫിഷ് ഒക്കെ വരുന്ന കാറ്റഗറി ഏതാണ്? സീലൺട്രൈഡ്സിൻ്റെ കാറ്റഗറിയാണ്, മറൈൻ ഓർഗാനിസംസ് ആണ്. അപ്പോൾ ദീസ് മറൈൻ ഓർഗാനിസംസ് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഏതാ ഡിപ്ലോബ്ലാസ്റ്റിക് ലെവൽ ഓഫ് ബോഡി ഓർഗനൈസേഷനാണ് കാണാൻ പറ്റുക. സോ ബൈ ലുക്കിംഗ് ഇൻ ടു ദ ബോഡി ഓർഗനൈസേഷൻ ഓഫ് ആൻ ഓർഗാനിസം വി ക്യാൻ ഫൈൻഡ് ഔട്ട് എ കാറ്റഗറി ഇൻ വിച്ച് ദാറ്റ് പെർട്ടിക്കുലർ ഓർഗാനിസം ബിലോങ്സ് ടു. ഒരു ഓർഗാനിസത്തിന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബോഡി ഓർഗനൈസേഷൻ നോക്കിയിട്ട് നമുക്ക് അത് ഏത് കാറ്റഗറിയാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ദിസ് ഇസ് വൺ ഓഫ് ദ ക്രൈറ്റീരിയ ഓഫ് ക്ലാസിഫിക്കേഷൻ. അണ്ടർസ്റ്റുഡ്? പ്രസൻസ് ഓർ ആബ്സെൻസ് ഓഫ് സീലോം ക്യാൻ ബി ടേക്കൺ ആസ് എ ഡിഫൈനിങ് ക്രൈറ്റീരിയ ഓഫ് ആൻ ഓർഗാനിസം. ദാറ്റ് മീൻസ് വി ക്യാൻ കൺസിഡർ ദീസ് ക്രൈറ്റീരിയ ഫോർ ദ ക്ലാസിഫിക്കേഷൻ ഓഫ് എ പെർട്ടിക്കുലർ ഓർഗാനിസം. വാട്ട് ഇസ് മീൻഡ് ബൈ സീലോം? എന്താണ് സീലം എന്ന് വെച്ചാൽ, സീലം മീൻസ് ഇറ്റ് ഇസ് എ ബോഡി ക്യാവിറ്റി. സീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ക്യാവിറ്റിയാണ്. ഇറ്റ് ഇസ് എ ബോഡി ക്യാവിറ്റി വിച്ച് ക്യാൻ ബി സീൻ ഇൻ ബിറ്റ്വീൻ ദ ബോഡി വാൾ ആൻഡ് ഗട്ട്. ഗട്ടിനും ബോഡി വാളിനും ഇടയിൽ കാണപ്പെടുന്ന ഒരു ബോഡി ക്യാവിറ്റിയാണ് നമ്മൾ സീലം എന്ന് പറയുന്നത്. ആൻഡ് ഓൾ അവർ ബോഡി ഓർഗൻസ് ആർ സസ്പെൻഡഡ് ഇൻ ദി സീലോം. അണ്ടർസ്റ്റുഡ് ചിൽഡ്രൻ? ആൻഡ് ബേസ്ഡ് ഓൺ ദ നേച്ചർ ഓഫ് സീലോം വി ക്യാൻ ക്ലാസിഫൈ ഓർഗാനിസം ഇൻ ടു ത്രീ ഡിഫറെൻറ്റ് കാറ്റഗറി. ദാറ്റ് മീൻസ് എ സീലോമേറ്റ് ഓർഗാനിസം, ട്രൂ സീലോമേറ്റ് ഓർഗാനിസം, ആസ് വെൽ ആസ് സ്യൂഡോ സീലോമേറ്റ് ഓർഗാനിസം. ഐ ടെൽ യു വൺസ് മോർ, ബേസ്ഡ് ഓൺ ദ ആബ്സെൻസ് ഓർ പ്രസൻസ് ഓഫ് സീലോം വി ക്യാൻ ക്ലാസിഫൈ ഓർഗാനിസം ഇൻ ടു ത്രീ മെയിൻ കാറ്റഗറി: എ സീലോമേറ്റ്, സ്യൂഡോ സീലോമേറ്റ് ആൻഡ് ട്രൂ സീലോമേറ്റ് ഓർഗാനിസം ഓർ സീലോമേറ്റ് ഓർഗാനിസം. ഓക്കെ, വാട്ട് ഇസ് മീൻഡ് ബൈ സീലോമേറ്റ് ഓർഗാനിസം? വാട്ട് ഇസ് മീൻഡ് ബൈ സീലോമേറ്റ്? അല്ലെങ്കിൽ ഓൺ ദ ബേസ് ഓഫ് വാട്ട് വി ക്യാൻ ക്ലാസിഫൈ ആൻ ഓർഗാനിസം അണ്ടർ സീലോമേറ്റ് ഓർഗാനിസം? If a true coelomate is present in an organism, we can classify that organism under true coelomate or under coelomate organism. It must have a true coelom. അതിന് ട്രൂ സീലോം ഉണ്ടായിരിക്കണം. വാട്ട് ഇസ് എ പെക്യുലാരിറ്റി ഓഫ് എ ട്രൂ സീലോം? വെയർ ക്യാൻ വി സീ ദിസ് ട്രൂ സീലോം? യെസ്, സീലോം ക്യാൻ ബി സീൻ ഇൻ ബി ആസ് ഐ ടോൾഡ് യു ഏർലിയർ, ദി സീലോം ക്യാൻ ബി സീൻ ഇൻ ബിറ്റ്വീൻ ദ ബോഡി വാൾ ആൻഡ് ഗട്ട്. ഇഫ് ദാറ്റ് സീലോം ഈസ് ലൈൻഡ് ബൈ എ മീസോഡം, വി ക്യാൻ കോൾ ഇറ്റ് ആസ് എ ട്രൂ സീലോമേറ്റ് ഓർഗാനിസം. I'll tell you once more, if a coelom is there and which is lined with a mesodermal layer, we can call that organism as a true coelomate organism. അതായത് സാധാരണ സീലം എപ്പോഴും എന്തുകൊണ്ടായിരിക്കും? ഒരു മീസോഡർമൽ ലെയർ കൊണ്ട് ഉള്ളിൽ ഒരു എൻവലപ്പ് പോലെ മീസോഡർമൽ ലെയർ ഉണ്ടാവും. ഏതിനാണ്? സീലോമിന്. ഓക്കെ, അതായത് ബോഡി ക്യാവിറ്റി എപ്പോഴും ലൈൻ ചെയ്തുകൊണ്ട് ഒരു മീസോഡർമൽ ലൈനിങ് ഉണ്ടാവും ട്രൂ സീലോമേറ്റ് ഓർഗാനിസത്തിന്. അപ്പോൾ അത്തരത്തിൽ ബോഡി ക്യാവിറ്റി, ഒരു ട്രൂ ബോഡി ക്യാവിറ്റിയും അതോടൊപ്പം തന്നെ ഒരു മീസോഡർമൽ ലൈനിങ്ങും ആ ട്രൂ ബോഡി ക്യാവിറ്റിക്ക് ഉണ്ടെങ്കിൽ വി ക്യാൻ കോൾ ദാറ്റ് ഓർഗാനിസം ആസ് ട്രൂ സീലോമേറ്റ് ഓർഗാനിസം ഓർ സീലോമേറ്റ് ഓർഗാനിസം. വി ക്യാൻ കോൾ ഇറ്റ് ആസ് സീലോമേറ്റ് ഓർഗാനിസം. ഓക്കെ, സീലോമേറ്റ് ഓർഗാനിസം എന്ന് വിളിക്കാം. ദിസ് കണ്ടീഷൻ വി ക്യാൻ സീൻ ഇൻ ദ കേസ് ഓഫ് സീലോമേറ്റ് ഓർഗാനിസം. ദാറ്റ് മീൻസ് ദിസ് ഇസ് ഹിയർ എക്ടോഡം ആൻഡ് ദിസ് ഇസ് ദ എൻഡോഡം. ഇഫ് എ ക്യാവിറ്റി ക്യാൻ ബി സീൻ ഇൻ ബിറ്റ്വീൻ ദ എക്ടോഡം ആൻഡ് എൻഡോഡം, വി ക്യാൻ കോൾ ദിസ് ക്യാവിറ്റി ആ സീലോം. ഇഫ് ദർ ഇസ് എ ട്രൂ സീലോം ഇൻ ആൻ ഓർഗാനിസം, വി ക്യാൻ കോൾ ദാറ്റ് ഓർഗാനിസം ആ സീലോമേറ്റ് ഓർഗാനിസം. ഓക്കെ,
Here you can see a true coelom between these two layers. Did you see this, children? And one more peculiarity you can see here. What is that? The true coelom. The coelom is lined with the specialized cells. Do you see these cells? Yes, a mesodermal lining can be seen in between the ectoderm as well as endoderm. That means mesoderm here, it can seen as a lining. ഒരു ലൈനിങ് പോലെ സീലോമിനെ ലൈൻ ചെയ്തുകൊണ്ട് ഒരു മീസോഡേമൽ ലൈനിങ് ഉണ്ട്. ഇത്തരത്തിൽ ഒരു ട്രൂ സീലോമും അതിനോടൊപ്പം തന്നെ ഒരു മീസോഡേമൽ ലൈനിങ് ഉള്ള ഓർഗാനിസത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക, സീലോമേറ്റ് ഓർഗാനിസം എന്ന് വിളിക്കുക. എക്സാമ്പിൾ ഞാൻ പറഞ്ഞു, അനലിറ്റ്സ്, ആർത്രോപോഡ് ആസ് വെൽ ആസ് എക്കൈനോഡേംസ്. എക്കൈനോഡേംസ് അനലിറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താ, സെഗ്മെൻറ്റഡ് വേംസ്, ലൈക്ക് എർത്ത് വേം പോലെയുള്ള സെഗ്മെൻറ്റഡ് വേംസിനെയാണ് അനലിറ്റ്സ് എന്ന് പറയുക. ആർത്രോപോഡ് എന്ന് പറഞ്ഞാലോ ജോയിൻറ്റഡ് ഫുട്ടഡ് ഓർഗാനിസം, ലൈക്ക് കോക്രോച്ച്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ അട്ട, അതൊക്കെ വരുന്ന കാറ്റഗറി ആർത്രോപോഡിൽ വരുന്നതാണ്. ഇൻസെക്ട്സൊക്കെ വരുന്നതും ആർത്രോപോഡിലാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ ഈസ് എക്കൈനോഡേമേറ്റ. എക്കൈനോഡേമെന്ന് വെച്ചാൽ സ്പൈനി സ്കിൻഡ് ഓർഗാനിസം, സ്പൈൻസ് ഉള്ള ബോഡിയിൽ ചെറിയ ചെറിയ സ്പൈൻസ് ഉള്ള മറൈൻ ഓർഗാനിസംസ് ആണ് ഏത്, എക്കൈനോഡേമേറ്റ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നത്. So as I told you earlier, if an organism has a true coelom in their body, we can categorize that particular organism under coelomate organism. Okay, appo coelom nu parna endale, coelom nu parna, what is meant by coelom? Coelom is the cavity which can be seen between the ectoderm and the endoderm. In the case of higher animals, coelom is the cavity which can be seen in between the body wall as well as gut. Okay, higher organism nammal eduthu kaniyal coelom ennu parayunnathu endana, body wall nu gut nu idayilulla space aanu. Ini nammal developmental stage consider eduthu kaniyal coelom ennu parayunnathu it is a space between the ectoderm as well as endoderm. Okay, endoderminum ectoderminum idayilum roopapadunna oru space niyana nammal endu paraya coelom ennu paraya. Appo developmental stage nokkitte നമുക്ക് ഏത് കാറ്റഗറിയാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, നെക്സ്റ്റ് വൺ ഈസ് എസീലോമേറ്റ് ഓർഗാനിസം. ഇഫ് ദർ ഇസ് നോ സീലോം ഇൻ ആൻ ഓർഗാനിസം, വി ക്യാൻ കോൾ ദാറ്റ് ഓർഗാനിസം ആസ് എസീലോമേറ്റ് ഓർഗാനിസം ഓർ എസീലോമേറ്റ് ഓർഗാനിസം. ഓക്കെ, ഇൻ ദ കേസ് ഓഫ് എസീലോമേറ്റ് ഓർഗാനിസം, ആസ് യു സീ ഇൻ ദ ഫിഗർ, ദർ വോണ്ട് ബി എനി സീലോം ഇൻ ബിറ്റ്വീൻ ദ ഔട്ടർ എക്ടോഡേം ആൻഡ് ഇന്നർ എൻഡോഡേം. ഈ എക്ടോഡേമിനും എൻഡോഡേമിനും ഇടയ്ക്ക് ഒരു സ്പേസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ദർ ഇസ് നോ സ്പേസ് ഇൻ ദാറ്റ്, മീൻസ് ദിസ് ഈസ് എസീലോമേറ്റ് ഓർഗാനിസം. ഇതെന്താണ്, ഒരു എസീലോമേറ്റ് ഓർഗാനിസം ആണ്. വൈ? ബിക്കോസ് ദർ ഇസ് നോ സീലോം ഇൻ ബിറ്റ്വീൻ ദ എക്ടോഡേം ആൻഡ് എൻഡോഡേം. അണ്ടർസ്റ്റുഡ്? എക്സാമ്പിൾ, പ്ലാറ്റി ഹെൽമിന്തസ്. പ്ലാറ്റി ഹെൽമിന്തസ് എന്ന് പറഞ്ഞാൽ ഏത് ഓർഗാനിസമാണ്? യെസ്, ഫ്ലാറ്റ് വേംസ് വരുന്നതാണ് പ്ലാറ്റി ഹെൽമിന്തസ്. നൗ തേർഡ് വൺ, സ്യൂഡോ സീലോമേറ്റ് ഓർഗാനിസം. സ്യൂഡോ സീലോമേറ്റ്, വോട്ട് ഇസ് മീൻഡ് ബൈ സ്യൂഡോ സീലോമേറ്റ് ഓർഗാനിസം? If an organism has a false coelom in their body, we can categorize that organism under pseudocoelomate organism. As you see in the figure, here you can see an outer ectoderm and an inner endoderm. Here you can see a coelom, that means a space is there between the ectoderm and endoderm, but that space is not lined with the mesodermal lining. Did you see that? Did you see any mesodermal lining in this area? No. Here actually coelom is there, but it is not lined with the mesodermal lining. So we can consider that coelom as false coelom or pseudocoelom. Hence these kind of organisms are known as pseudocoelomate organism. Why? Because they may not have a true coelom. The most important feature of pseudocoelomate organism is that in these kind of organism there won't be any mesodermal lining in the coelom. Instead of that, the mesodermal lining can be seen as scattered pouches inside the coelom. For example, here you can see സ്കാറ്റേഡ് പൗച്ചസ്. ഈ കാണുന്നതാണ് സ്കാറ്റേഡ് പൗച്ചസ് എന്ന് പറയുന്നത്. ഈ പൗച്ചസ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? മീസോഡേം കൊണ്ടാണ്. ഓക്കെ, അണ്ടർസ്റ്റുഡ് ചിൽഡ്രൻ? സോ എക്സാമ്പിൾസ് ഓഫ് സീഡോസീലോമേറ്റ് ഓർഗാനിസം, വിച്ച് ആർ ദേ? ആഷ് ഹെൽമിന്തസ്. ആഷ് ഹെൽമിന്ത്, ആഷ് ഹെൽമിന്ത് വരുന്ന വേംസിൻ്റെ കാറ്റഗറി വരുന്ന റൗണ്ട് വേംസ് വരുന്ന കാറ്റഗറിയാണ് ആഷ് ഹെൽമിന്ത്. ഓക്കെ, അപ്പോൾ ആഷ് ഹെൽമിന്തസിന് എല്ലാം ഉള്ളത് എന്താണ്? ഒരു ഫോൾസ് സീലോമാണ്, അല്ലെങ്കിൽ ഒരു സ്യൂഡോ സീലോമാണ്. So in the presence or absence of coelom, we can categorize an organism under suitable category. Okay, നമുക്ക് സീലോമിൻ്റെ പ്രസൻസും ആബ്സെൻസും നോക്കിയിട്ട്, ആബ്സെൻ്റ് അല്ലെങ്കിൽ നമുക്ക് സീലോം പ്രസൻ്റ് ആണോ ആബ്സെൻ്റ് ആണോ എന്ന് നോക്കിയിട്ട് ആ ഓർഗാനിസം ഏത് കാറ്റഗറിയിൽ പെടുന്നതാണെന്ന് അസ്യൂം ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ കൺഫേം ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, so segmentation is another important criteria which is to be considered to classify an organism. ഒരു ഓർഗാനിസം ഡെവലപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ ബോഡി സെഗ്മെൻറ്റും അതോടൊപ്പം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, അതായത് സെഗ്മെൻറ്റേഷൻ നടക്കുന്നുണ്ട്. ആ സെഗ്മെൻറ്റേഷനെ അനലൈസ് ചെയ്തുകൊണ്ട് നമുക്കത് ഏത് കാറ്റഗറിയാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഫോർ എക്സാമ്പിൾ, ആർത്രോപോഡാണെങ്കിലോ, ആർത്രോപോഡാണെങ്കിൽ അതിൻ്റെ സെഗ്മെൻറ്റ്സ് എങ്ങനെയാണ്? ഹെഡ്, തൊറാക്സ്, അബ്ഡോം, അങ്ങനെ മൂന്നായിട്ടായിരിക്കും എന്ത് ബോഡി ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ബട്ട് മെറ്റാമറിസം എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള സെഗ്മെൻറ്റേഷനാണ്. അതായത് നമ്മൾ എർത്ത് വോമിലൊക്കെ കാണുന്നത് മെറ്റാമറിസമാണ്.
എന്താ മെറ്റാമറിസം എന്ന് വെച്ചാൽ എർത്ത്വോം നമ്മൾ എടുത്തൊന്ന് എർത്ത്വോം നമ്മളൊന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നും മനസ്സിലാവും. എർത്ത്വോമിൻ്റെ ബോഡി എന്ന് പറയുന്നത് കറക്റ്റ് സെഗ്മെൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈക്വൽ ഡിവിഷൻ നമുക്കവിടെ ഈക്വലി ബോഡീനെ സെഗ്മെൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അല്ലേ. ആ ഓരോ സെഗ്മെൻറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൽ ചില ഒന്നോ രണ്ടോ ബോഡി ഓർഗൻസ് റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഒന്നോ രണ്ടോ അല്ല, ചില ഓർഗൻസ് റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിനർത്ഥം എന്താ, ഈ ഡിവിഷനോടൊപ്പം തന്നെ അവിടെ ബോഡി ഡിവൈഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബോഡി ഓർഗൻസും ഓരോ സെഗ്മെൻറ്റിലായിട്ട് കാണാൻ പറ്റും. ചില ഓർഗൻസ് റിപ്പീറ്റ് ചെയ്ത സെഗ്മെൻസിൽ ഓരോ സെഗ്മെൻറ്റിലും കാണാനായിട്ട് പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള സെഗ്മെൻറ്റേഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് മെറ്റാമറിസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മെറ്റാമറിസമൊക്കെ കാണിക്കുന്ന ആരാണ്, അനലിഡ ഫോർ എക്സാമ്പിൾ, എർത്ത്വോം. അപ്പോൾ മെറ്റാമറിസം ഉണ്ടോ എന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും അത് ഏത് കാറ്റഗറി വരുന്നതാണെന്ന്. ഇൻ ഷോർട്ട് വി ക്യാൻ സേ ദാറ്റ് ഇൻ ഷോർട്ട് ബൈ അനലൈസിങ് ദ പാറ്റേൺ ഓഫ് സെഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ ബൈ അനലൈസിങ് ദ മെത്തേഡ് ഓഫ് അറേഞ്ച്മെൻറ്റ് ഓഫ് ബോഡി സെഗ്മെൻറ്റ്സ് വി ക്യാൻ ഐഡൻറ്റിഫൈ ദ കാറ്റഗറി ഓഫ് ആൻ ഓർഗാനിസം. ഒരു ഓർഗാനിസത്തിൻ്റെ കാറ്റഗറി ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ബോഡി സെഗ്മെൻറ്റ്സ് നോക്കിയാൽ മതി. ആർത്രോപോഡിൻ്റെ ബോഡി നോക്കിയാൽ മതി. ഹെഡ് തൊറാക്സ് അബ്ഡോമിനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടോയെന്ന്, ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പറയാനായിട്ട് പറ്റും, ഗസ് ചെയ്യാനായിട്ട് പറ്റും. ഇറ്റ് മേ കം അണ്ടർ ആർത്രോപോഡ് ജോയിൻറ്റഡ് ഫൂട്ടഡ് ഓർഗാനിസത്തിൻ്റെ കാറ്റഗറി വരുന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഫോർ സിമിലർലി നമ്മൾ എർത്ത്വോം അല്ലെങ്കിൽ ബോഡി സീരിയൽ റെപ്പറ്റീഷൻ മെറ്റാമറിസം കാണിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഒരു ബോഡി സെഗ്മെൻറ്റ്സ് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടോ, ചില ബോഡി ഓർഗൻസ് അവിടെ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടോ എന്ന് നോക്കുക. മെറ്റാമറിസം കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം ഇറ്റ് വിൽ കം അണ്ടർ ദ പെർട്ടിക്കുലർ കാറ്റഗറി, ദറ്റ് മീൻസ് ഇറ്റ് വിൽ കം അണ്ടർ ദ കാറ്റഗറി ഓഫ് എർത്ത്വോം എന്ന് പറയാം. അണ്ടർസ്റ്റുഡ്, എർത്ത്വോമിൻ്റെ കാറ്റഗറി വരുന്നതാണെന്ന് പറയാം. ഇൻ ഷോർട്ട് വി ക്യാൻ കൺസിഡർ ദ സെഗ്മെൻറ്റേഷൻ ഓഫ് ആൻ ഓർഗാനിസം ഫോർ ക്ലാസിഫൈയിങ് ദറ്റ് പെർട്ടിക്കുലർ ഓർഗാനിസം. അതായത് സെഗ്മെൻറ്റേഷൻ നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ക്രൈറ്റീരിയ ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. ഓക്കെ, നെക്സ്റ്റ് വൺ ഈസ് നോട്ടോകോഡ്. നോട്ടോകോഡ് ഈസ് അനദർ ഇമ്പോർട്ടൻറ്റ് പെക്യൂലിയാരിറ്റി ഓഫ് ഓൾ ആനിമൽസ്. ദർ ആർ ആനിമൽസ് വിത്തൗട്ട് നോട്ടോകോഡ് ഓൾസോ. ഓക്കെ, സോ ഓൺ ദി ബേസിസ് ഓഫ് പ്രസൻസ് ഓർ ആബ്സെൻസ് ഓഫ് നോട്ടോകോഡ് വി ക്യാൻ ക്ലാസിഫൈ ഓർഗാനിസം അണ്ടർ സ്യൂട്ടബിൾ കാറ്റഗറി. That means we have to check whether notochord is there or not there in that particular organism. If it is not there, we can classify that particular organism under non-chordata. If that notochord is present, we can classify that particular organism under chordata. In short, we have to check the presence of notochord in each and every organism. If it is there, we can classify it under higher organism. If it is not there, we can classify it under lower organism. അപ്പോൾ നമ്മൾ ലോവർ ഓർഗാനിസത്തിൽ പിന്നെ നോക്കിയാൽ മതി, ലോവർ ഓർഗാനിസത്തിൽ എവിടെ വരുന്നു എന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ നമുക്ക് കിട്ടിയൊരു ഒരു ആനിമലിന് നോട്ടോകോഡ് ഇല്ലയെന്ന് വിചാരിച്ചോളൂ. നോട്ടോകോഡ് ഇല്ലെങ്കിൽ നമ്മൾ അതിനെ ഇത് ഏത് കാറ്റഗറി വരണം എന്ന് മനസ്സിലാക്കണമെങ്കിൽ ലോവർ ഓർഗാനിസത്തിൻ്റെ ഇടയിൽ തപ്പിയാൽ മതി. ഇനി ഹയർ, നമുക്ക് കിട്ടിയ ഓർഗാനിസത്തിന് നോട്ടോകോഡ് ഉണ്ടെങ്കിൽ നമ്മൾ എവിടേക്കായിരിക്കും നേരെ പോവുക, ഹയർ കോഡേറ്റ്സിലായിരിക്കും പോവുക. എൻ്റെ അതായത് ക്ലാസിഫിക്കേഷന് നോട്ടോകോഡിൻ്റെ പ്രസൻസും ആബ്സെൻസും എന്ന് പറയുന്നത് ഒരു വലിയ ഘടകം തന്നെയാണ്. ഓക്കെ, വാട്ട് ഈസ് മീൻഡ് ബൈ നോട്ടോകോഡ്? എന്താ നോട്ടോകോഡ് എന്ന് വെച്ചാൽ, നോട്ടോകോഡ് ഈസ് എ മീസോഡേർമലി ഡിറൈവ് റോഡ് ലൈക്ക് ടിഷ്യു ഡെവലപ്പ് ഡ്യൂറിങ് ദ എംബ്രിയോണിക് സ്റ്റേജ് ഓഫ് ആൻ ഇൻഡിവിജ്വൽ. ഒരു ഇൻഡിവിജ്വലിൻ്റെ അല്ലെങ്കിൽ ഒരു ഓർഗാനിസത്തിൻ്റെ എംബ്രിയോണിക് സ്റ്റേജിൽ ഡെവലപ്പ് ചെയ്യുന്ന റോഡ് ലൈക്ക് ടിഷ്യൂ ആണ് നമ്മൾ എന്ത് പറയുക, നോട്ടോകോഡ് എന്ന് പറയുക. ഓർ വി ക്യാൻ ഡിഫൈൻ നോട്ടോകോഡ് ഇൻ അനദർ വേ. നോട്ടോകോഡ് ഈസ് എ ലോങ് ഫ്ലെക്സിബിൾ റോഡ് ലൈക്ക് സ്ട്രക്ചർ ലൈയിങ് അലോങ് ദ ഡോസൽ സൈഡ് ബിറ്റ്വീൻ ദ അലിമെൻ്ററി കനാൽ ആൻഡ് നെർവ് കോഡ്. അതായത് നെർവ് കോഡിനും അലിമെൻ്ററി കനാലിനും ഇടയിലായിട്ട് എലോങ്ങേറ്റഡ് ആയിട്ട് കാണപ്പെടുന്ന ഒരു റോഡ് ലൈക്ക് സ്ട്രക്ചറിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക, നോട്ടോകോഡ് എന്ന് വിളിക്കുക. ഇറ്റ് വിൽ ബി സോളിഡ് ആസ് വെൽ ആസ് ഫ്ലെക്സിബിൾ. ഓക്കെ, സോളിഡും ആയിരിക്കും അതേസമയം ഫ്ലെക്സിബിളും ആയിരിക്കും. ഐ ടെൽ യു വൺസ് മോർ വാട്ട് ഈസ് നോട്ടോകോഡ്. നോട്ടോകോഡ് ഈസ് എ സോളിഡ് ഫ്ലെക്സിബിൾ റോഡ് ഓഫ് ടിഷ്യൂ ലൈയിങ് അലോങ് ദ ഡോർസൽ സൈഡ് ബിറ്റ്വീൻ ദ അലിമെൻ്ററി കനാൽ ആൻഡ് ദ നെർവ് കോഡ്. നെർവ് കോഡിനും അലിമെൻ്ററി കനാലിനും ഇടയിലായിട്ട് ലോങ് എലോങ്ങേറ്റഡ് ആയിട്ട് കാണപ്പെടുന്ന ഒരു എന്താ പറയുക, എംബ്രിയോണിക് സ്ട്രക്ചറിനെയാണ് അല്ലെങ്കിൽ ഒരു ഒരു സോളിഡ് സ്ട്രക്ചറിനെയാണ്, സോളിഡ് ഫ്ലെക്സിബിൾ സ്ട്രക്ചറിനെയാണ് നമ്മൾ എന്ത് പറയുക, നോട്ടോകോഡ് എന്ന് പറയുക. ഓക്കെ, സോളിഡും ആയിരിക്കും അതേസമയം ഫ്ലെക്സിബിളും ആയിരിക്കും. അണ്ടർസ്റ്റുഡ്. സോ ബൈ അനലൈസിങ് ദ പ്രസൻസ് ഓഫ് നോട്ടോകോഡ് ഡ്യൂറിങ് ദ ഡെവലപ്മെൻറ്റൽ സ്റ്റേജ് വി ക്യാൻ ക്ലാസിഫൈ ദറ്റ് ഓർഗാനിസം അണ്ടർ സ്യൂട്ടബിൾ കാറ്റഗറി. ഓക്കെ, കാറ്റഗറി. ഫോർ എക്സാമ്പിൾ, ഇഫ് നോട്ടോകോഡ് ഇസ് ദയർ, ഇറ്റ് മേ കം അണ്ടർ കോഡേറ്റ്. കോഡേറ്റിന് എക്സാമ്പിൾ ഏതൊക്കെയാണ്, മാമൽസ്, ഫിഷസ്, ആംഫിബിയൻസ്, റപ്റ്റൈൽസ്. ഓക്കെ, ദീസ് ആർ ദ എക്സാമ്പിൾസ് ഓഫ് കോഡേറ്റ്.
If notochord is not there, it will come under the category of non-chordate. Example edekya lower organism nammal parayane marine organism pole adu pole thane nammade insects varuna category arthropod annelida ivarekke nu parayumbo lower organism aanu appo ee lower organism nu parayunnathu edil varunavarayirikkum non-chordates il varunavarayirikkum. Okay, remaining topics we will study in the next class. If you have any doubt, please contact me. Stay safe. Bye.